പ്രിയപ്പെട്ട കാറ്റേ, എങ്ങനെ എഴുതണം, എങ്ങനെ അവതരിപ്പിക്കണം നിന്നോടുള്ള പ്രണയം? ഞാൻ മേഘങ്ങളുടെ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു കുഞ്ഞു ജലഗണമായിരുന്നു ഞാൻ. നിന്റെ കരസ്പർശമേറ്റപ്പോഴാണ് ഞാൻ ഇത്ര മനോഹരമായ ഒരു കാവ്യമായി മാറിയത്. എൻ്റെ യാത്രയ്ക്കുള്ള ദിശ കാണിച്ചതുപോലും നീയായിരുന്നില്ലേ? എൻ്റെ ജീവിതത്തിൻ്റെ താളവും ഈണവും ശ്രുതിയും നീയായിരുന്നു. എൻ്റെ ജീവിതം വെറുതെ മണ്ണിലലിയിച്ചു കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്റെ നെഞ്ചിലെ ശ്വാസമായി നിന്നിലലിഞ്ഞ് നിന്നോടൊപ്പം ലോകം ചുറ്റാനാണ് എനിക്കിഷ്ടം. ചിലപ്പോൾ നിനക്കെന്നോട് പിണക്കവും ഉണ്ടാകാറില്ലേ? നീ എന്നെ അകലേക്ക് എടുത്തെറിയാറില്ലേ? മറ്റു ചിലപ്പോൾ പ്രണയിച്ച് പ്രണയിച്ച് സംഹാരതാണ്ഡവമാടി പ്രളയമായി മാറാറില്ലേ? അങ്ങനെ വിരഹമറിഞ്ഞും പ്രണയമറിഞ്ഞും നാം നനയുന്നു. എന്തെന്നില്ലാത്ത ഒരു അനുഭൂതിയിലൂടെ നാം കടന്നു പോകുന്നു. എല്ലാവരും എന്നെ മഴ എന്ന് വിളിക്കുമ്പോൾ നീ എന്നെ എൻ്റെ പ്രാണൻ എന്ന് വിളിക്കുന്നതാകും ഉചിതം. നിന്റെ നനുത്ത ശ്വാസം എന്നിൽ പതിക്കുമ്പോൾ ഞാൻ വീണ്ടും നനയുന്നു. നിന്നെ തന്നെ വീണ്ടും പ്രണയിക്കുന്നു. ചിലപ്പോഴെല്ലാം നീ എന്നെ പ്രണയിച്ച് ഭ്രാന്ത് പിടിപ്പിക്കാറുണ്ടല്ലേ? വനത്തിലും കടലിലും നമ്മൾ ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന താണ്ഡവം, മണ്ണിൽ പതിക്കുമ്പോഴുള്ള സുഗന്ധം, അതെല്ലാം നമ്മുടെ പ്രണയത്തിൻ്റെ അടയാളങ്ങളല്ലേ? വേനലിൽ നീ വരണ്ടുണങ്ങി ശ്വസിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ വിഷമം നീ കാണാതെ പോകരുത്. കാത്തിരുന്നാലും നീ വരുമെന്ന പ്രത്യാശയോടെയാണ് ഞാൻ ജീവിക്കുന്നത്. പ്രിയപ്പെട്ട കാറ്റേ, നീ ഇല്ലെങ്കിൽ ഞാനില്ല. നീയില്ലാതെ എനിക്ക് ജീവിതമില്ല. നമ്മളെക്കുറിച്ചായിരിക്കാം കവി ഇങ്ങനെ പാടിയത്. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്ക് ഏത് സ്വർഗം വിളിച്ചാലും അതുപോലെ പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ. എന്ന് സ്നേഹത്തോടെ സ്വന്തം മഴ.